ഹലോ നമസ്കാരം. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തണ്ണീർമുക്കത്താണ്. തണ്ണീർമുക്കത്ത് എൻ്റെ ബാക്കിലായിട്ട് ഒരു ലെജൻഡ് കിടപ്പുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ ഒരു പടക്കപ്പൽ, ഒട്ടേറെ യുദ്ധങ്ങൾക്ക് ചുക്കാൻ പിടിച്ച അമരക്കാരനായിട്ട് ഇന്ന ഇൻഫാക്റ്റ് 81 എന്ന് പറയുന്ന ഈ ഒരു പടക്കപ്പലാണ് എൻ്റെ പുറകിലുള്ളത്. നമ്മുടെ ആലപ്പുഴയിലെ തണ്ണീർമുക്കത്താണ് ഇപ്പോൾ ഇതിവിടെ കിടക്കുന്നത്. പല രീതിയിൽ ജലമാർഗം ഇത് തണ്ണീർമുക്കത്തെത്തി. ഇവിടെ നിന്നും ആലപ്പുഴ പോർട്ട് മ്യൂസിയത്തിലേക്കാണ് ഇനി അടുത്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു കണ്ടെയ്നർ ബോട്ടിൽ, അതായത് 110 എത്രയോ വീലുകളുണ്ട്. വീല് നമുക്ക് എണ്ണിത്തീർക്കാൻ പറ്റുന്നില്ല. അത്രയും വലിയ വാഹനത്തിലാണ് ഒരു 3 ദിവസങ്ങളായിട്ടാണ് ഇത് ആലപ്പുഴയിൽ എത്തിക്കുന്നത്. അപ്പോൾ ആലപ്പുഴക്കാർക്ക് അഭിമാനിക്കാം. ആലപ്പുഴ പോർട്ട് മ്യൂസിയത്തിലാണ് ഇതിവിടെ സ്ഥാപിക്കാൻ പോകുന്നത്. അനേകം വർഷം ഇന്ത്യയുടെ പട നയിച്ച യുദ്ധക്കപ്പലാണ് നമ്മുടെ പുറകിലുള്ളത്. അപ്പം ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇത് കാണണം. നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായിരുന്ന ഒരു കപ്പലാണ് നമ്മുടെ കൂടെയുള്ളത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിബിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കാലത്ത് ഇന്ത്യയുടെ പട നയിച്ചിരുന്ന കപ്പലാണ്, യുദ്ധക്കപ്പലാണ് ആലപ്പുഴയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നാവികസേനയിൽ നിന്ന് ഡീകമ്മീഷൻ ചെയ്ത സൂപ്പർദ്വാര MK സെക്കൻഡ് ക്ലാസ് യുദ്ധക്കപ്പൽ നിരയിലെ രണ്ടാമത്തെ ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റ് ഇൻഫാക്ട് T81 ആണ് ആലപ്പുഴയിൽ എത്തിയിരിക്കുന്നത്. 1999 ജൂൺ 5 ഗോവയിലെ അന്നത്തെ ഗവർണറായിരുന്ന ലെഫ്റ്റനൻറ്റ് ജനറൽ JFR ജേക്കബാണ് ഇൻഫാക്ട് T81 കമ്മീഷൻ ചെയ്തത്. കപ്പലിന് 25 മീറ്റർ നീളവും 60 ടൺ ഭാരവുമുണ്ട്. 2021 ജനുവരി 28 ഈ കപ്പൽ ഡീകമ്മീഷൻ ചെയ്തത്. ഇന്ത്യൻ നാവികസേനയുടെ ഡീകമ്മീഷൻ ചെയ്ത ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റ് ഇൻഫാക്ട് T81 ആണ്. കഴിഞ്ഞ ദിവസമാണ് ഇത് നമ്മുടെ ആലപ്പുഴയുടെ തീരത്തെത്തിയത്. 2 മാസം മുമ്പാണ് കൊച്ചി നാവികസേന ആസ്ഥാനത്ത് നിന്ന് ഈ കപ്പൽ കോട്ടയത്ത് എത്തിച്ചത്. അവിടെ നിന്ന് കഴിഞ്ഞ ദിവസം പ്രത്യേക ടഗ് ഉപയോഗിച്ചാണ് തണ്ണീർമുക്കത്ത് കൊണ്ടുവന്നത്. ആലപ്പുഴ പൈതൃക പദ്ധതിയുടെ ഭാഗമായി പോർട്ട് മ്യൂസിയത്തിൽ സ്ഥാപിക്കാനുള്ള നാവികസേനയുടെ ഡീകമ്മീഷൻ ചെയ്ത ഈ പടക്കപ്പൽ അടുത്ത ദിവസം തന്നെ ആലപ്പുഴയിലെത്തിക്കും. കഴിഞ്ഞ ദിവസം വരെ തണ്ണീർമുക്കം ബണ്ടിന് സമീപം വേമ്പനാട്ട് കായലിൽ സൂക്ഷിച്ചിരുന്ന കപ്പൽ കൊച്ചിയിൽ നിന്നെത്തിച്ച കൃപ ക്രെയിൻസ് ആൻഡ് ട്രാൻസ്പോർട്ടിംഗ് കമ്പനിയുടെ ക്രെയിൻ ഉപയോഗിച്ചാണ് 106 ചക്രങ്ങളുള്ള മൾട്ടി ആക്സിൽ പുള്ളറിലേക്ക് നീക്കിയത്. കൊല്ലം ആസ്ഥാനമായുള്ള വൈറ്റ് ലൈൻ എൻ്റർപ്രൈസസിനാണ് ആലപ്പുഴയിൽ കപ്പൽ എത്തിക്കാനുള്ള കരാർ. കപ്പൽ വഹിച്ചു കൊണ്ടുപോകുന്ന വാഹനം പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ബണ്ടിൻ്റെ 1-ാം ഘട്ടം തീരുന്ന ഭാഗത്തുള്ള വൃക്ഷശിഖരങ്ങൾ മുറിച്ചു മാറ്റും. തണ്ണീർമുക്കം ചേർത്തല റൂട്ടിലെ വാഹനങ്ങളെല്ലാം തന്നെ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടായിരിക്കും ഈ കപ്പലിനെ അതുവഴി കടത്തിവിടുന്നത്. അതുപോലെ വൈദ്യുതി ലൈനുകളും കേബിൾ തുടങ്ങിയവ അഴിച്ചു മാറ്റിയ ശേഷം മാത്രമേ കപ്പൽ കൊണ്ടുപോവുകയുള്ളൂ. റെയിൽവേ ലെവൽ ക്രോസിൻ്റെ വൈദ്യുതി ലൈനുകളും ഇതോടൊപ്പം തന്നെ ക്രമപ്പെടുത്തുന്നതായിരിക്കും. ചേർത്തലയിൽ നിന്ന് ദേശീയപാതയിലൂടെ 3 ദിവസം കൊണ്ട് മാത്രമേ ഈ കപ്പലിനെ ആലപ്പുഴയിൽ എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പഴയ കടൽപ്പാലത്തിന് സമീപം 10 ഏക്കർ സ്ഥലത്താണ് പോർട്ട് മ്യൂസിയം സ്ഥാപിക്കുന്നത്. മ്യൂസിയത്തിൻ്റെ പ്രവേശന കവാടത്തിനടുത്ത് കപ്പൽ സ്ഥാപിക്കും. ജനങ്ങൾക്ക് കാണുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും സൗകര്യം ഏർപ്പെടുത്തുമെന്നാണ് അറിഞ്ഞത്. ഇതോടൊപ്പം 20 കോടി രൂപ ചെലവഴിച്ച് 300 മീറ്റർ നീളത്തിൽ പുതിയ കടൽപ്പാലം നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. പോർട്ട് മ്യൂസിയത്തിൽ ഇന്ത്യൻ നേവിക്ക് ഒരു പവലിയൻ നൽകിയിട്ടുണ്ട്.
മിസൈലുകൾ ഉൾപ്പെടെയുള്ളവ ഇവിടെ പ്രദർശിപ്പിക്കും. അടിപൊളി ഒരു കപ്പലുകൾ ഉയർത്തി പരിചയം കിട്ടിയ ക്രെയിൻ തന്നെയാണ് ഇവനെയും പൊക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഇരുമ്പനത്തിൽ നിന്നുള്ളതാണ്. നിരവധി ആളുകളാണ് വന്ന് ഡെയിലി ഇപ്പം വന്നു പോകുന്നത്. ഇപ്പം 2-3 ദിവസമായി ഇവിടെ വന്നിട്ട്. നേവി, ഫയർഫോഴ്സ്, KSEB തുടങ്ങിയ വകുപ്പുകളുടെ സഹകരണത്തോടെയായിരിക്കും കപ്പൽ ആലപ്പുഴയിലെത്തിക്കുക. ഒരു ദിവസം 6 കിലോമീറ്റർ ദൂരം മാത്രമായിരിക്കും ഈ വാഹനത്തിൻ്റെ വേഗം. ആ തലയെടുപ്പോടുകൂടിയുള്ള ആ നിൽപ്പ് കണ്ടാൽ തന്നെ നമ്മൾ അറിയാതെ ഒരു സല്യൂട്ട് അടിച്ചു പോകും. കഴിഞ്ഞ ദിവസം കുറച്ച് പോലീസുകാരും റിട്ടയർഡായ പട്ടാളക്കാരെല്ലാം വന്ന് ഈ യുദ്ധക്കപ്പലിന് സല്യൂട്ട് അടിച്ചിട്ടാണ് പോയത്. ദിനം പ്രതി പല ജില്ലകളിൽ നിന്നും കുടുംബമായും കുട്ടികളുമായിട്ടൊക്കെ ഒത്തിരി ആളുകളാണ് ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം ഈ യുദ്ധക്കപ്പൽ ആലപ്പുഴയിലെത്തി ആ പോർട്ട് മ്യൂസിയം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.